തുടർച്ചയായ ബസ് സമരത്തിൽ വലഞ്ഞ തലശ്ശേരിയിലെ ജനങ്ങൾ കെഎസ്ആർടിസിയും സമാന്തര വാഹനങ്ങളും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രാക്ലേശം രൂക്ഷമാണ്. നഗരത്തിൽ തിരക്കും കുറവാണ്. തലശ്ശേരി മേഖലയിൽ തുടർച്ചയായി ഉണ്ടായ ബസ് സമരത്തിൽ ജനം പെരുവഴിയിലായി. ബസ്സില്ലാത്തതിനാൽ സമാന്തര വാഹനങ്ങളും കെഎസ്ആർടിസിയും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രാക്ലേശം രൂക്ഷം തന്നെ. പല റൂട്ടുകളിലേക്കും പോകേണ്ട യാത്രക്കാർ മണിക്കൂറുകളോളമാണ് ബസ് സ്റ്റാൻഡിൽ വാഹനങ്ങൾ കാത്തുനിൽക്കുന്നത്. കെഎസ്ആർടിസി അധിക സർവീസിന്റെ ഭാഗമായി തിരക്കുള്ള റൂട്ടുകളിലാണ് സർവീസ് നടത്തുന്നത്. ഗ്രാമീണ മേഖലകളിലേക്ക് പോകേണ്ടവരും ദുരിതത്തിൽ തന്നെ. കഴിഞ്ഞ ദിവസം കരിയാട് തലശ്ശേരി റൂട്ടിലോടുന്ന സീന ബസ്സിലെ കണ്ടക്ടറെ കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തെന്നാരോപിച്ച് ജീവനക്കാർ പണിമുടക്കിയിരുന്നു. ഇന്ന് ബസ് ഉടമകളുടെ പണിമുടക്ക് കൂടിയായതോടെ യാത്രാ ദുരിതമേറി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ കെഎസ്ആർടിസിയെയും സമാന്തര സർവീസുകളെയുമാണ് ആശ്രയിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളിലും ഹാജർ നില നന്നേ കുറവാണ്. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിലും കച്ചവടം മന്ദഗതിയിലാണ്. നഗരത്തിൽ കാര്യമായ തിരക്കുമില്ല. ന്യൂസ് ബ്യൂറോ, തലശ്ശേരി.